ഗൂഗിളിൻ്റെ ഗൂഗിൾ പിക്സൽ 6 എന്ന പുതിയൊരു സ്മാർട്ട് ഫോണ് ഇപ്പം ഇന്ത്യൻ മാർക്കറ്റിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫോണ് 44,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഗൂഗിൾ പിക്സൽ 6 എന്ന ഫോണിൻ്റെ ഒരു സ്പെസിഫിക്കേഷൻ അനാലിസിസ് ആണ്. ആദ്യം നമ്മൾ ഡിസ്പ്ലേയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഗൂഗിൾ പിക്സൽ 6 6.1 ഇഞ്ചിൻ്റെ ഫുൾ എച്ച് ഡി പ്ലസ് ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. OLED പാനലാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ കൂടെ റീഫ്രഷ് റേറ്റ് ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല. 60Hz റിഫ്രഷ് റേറ്റ് ഈ ഫോണിൽ വരുന്നുള്ളൂ. 44,000 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഒരു ഫോണിൽ കൂടിയ റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യാത്തത് കുറച്ച് ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ നമ്മൾ കൂടിയ റിഫ്രഷ് റേറ്റ് എന്നുള്ള ഫീച്ചർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഫോണിൽ പഞ്ചോൾ ഡിസ്പ്ലേ വരുന്നുണ്ട്. പഞ്ചോൾ വരുന്നത് ടോപ്പ് സെൻറ്റർ ഭാഗത്തായിട്ടാണ്. 20:9 എന്നുള്ള ആസ്പെക്ട് റേഷ്യോയിലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വരുന്നത്. ഫോണിൻ്റെ ഫ്രണ്ടിൽ ഗൊറില്ല ഗ്ലാസ് 3 പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ ഫീച്ചേഴ്സ് നമ്മൾ മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മികച്ച ഡിസ്പ്ലേ ഫീച്ചേഴ്സ് ഇതിൽ വരുന്നുണ്ട് എന്നൊന്നും പറയാൻ പറ്റില്ല. ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ അവർക്ക് കൂടിയ റിഫ്രഷ് റേറ്റ് എന്നുള്ള ഫീച്ചറും കൂടി കൊടുക്കായിരുന്നു. അതില്ലാത്തത് കുറച്ച് ഡിസപ്പോയിൻറ്റിംഗ് ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ ഈ ഫോണിൽ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ് സെൻസർ കൊടുത്തിട്ടുണ്ട്. ഫോണിൻ്റെ വെയ്റ്റ് വരുന്നത് ഏകദേശം 178 ഗ്രാം ആണ്. തിക്നെസ് വരുന്നത് 8.9 mm ആണ്. പിന്നെ ഈ ഫോണിൽ IP67 റേറ്റിംഗ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഫോണ് വാട്ടർ റെസിസ്റ്റൻറ്റും അതുപോലെ തന്നെ ഡസ്റ്റ് റെസിസ്റ്റൻറ്റുമാണ്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ ഈ ഫോണിൻ്റെ 2 കളർ വേരിയൻസ് ഇപ്പോൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ചാർക്കോൾ അതായത് ബ്ലാക്കും പിന്നെ ചോക്ക് അതായത് വൈറ്റും. ഇനി പ്രോസസ്സറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗൂഗിൾ പിക്സൽ 6 അതുപോലെ തന്നെ 6 Pro എന്നീ ഫോണുകളിൽ കണ്ടിട്ടുള്ള അതേ സെയിം ടെൻസർ ചിപ്പ് തന്നെയാണ് ഈ ഒരു ഫോണിലും ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം തരക്കമില്ലാത്ത പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഇതിൽ വരേണ്ടതാണ്. അതുപോലെ തന്നെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് ടൈറ്റാൻ M2 സെക്യൂരിറ്റി കോ പ്രോസസ്സറും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോണിൽ 5G സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ 19 5G ബാൻസും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം കുറേ 5G ബാൻസ് ഒക്കെ ഇതിൽ വരുന്നുണ്ട്. സാധാരണ ഫോണുകളിൽ കാണുന്നതിനേക്കാളും കൂടുതൽ 5G ബാൻസ് ഈ ഒരു ഫോണിൽ വരുന്നുണ്ട്. പിന്നെ ഈ ഫോണിൽ 6GB റാം എടുത്തിട്ടുണ്ട്. 128GB ഇൻറ്റേണലും വരുന്നുണ്ട്. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഈ ഫോണിൽ വരുന്നുണ്ട്. പിന്നെ 3.5 mm ഓഡിയോ ജാക്കും അതുപോലെ തന്നെ മെമ്മറി കാർഡ് സ്ലോട്ടും ഈ ഫോണിൽ കൊടുത്തിട്ടില്ല. Android 12 ബേസ് ചെയ്തിട്ടുള്ള സോഫ്റ്റ്വെയർ ആണ് ഇതിൽ വരുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ് ഗൂഗിളിൻ്റെ ഫോണുകളിൽ അവരുടെ തന്നെ സ്റ്റോക്ക് ആൻഡ്രോയിഡ് സോഫ്റ്റ്വെയർ ആണ് വരാറ്. അതുപോലെ തന്നെ പൊതുവേ ഒരു അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നാൽ ഫസ്റ്റ് നമുക്ക് ഗൂഗിൾ പിക്സൽ ഫോണുകളിലാണ് കിട്ടാറ്. ഇതിൽ 3 കൊല്ലത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റും അതുപോലെ തന്നെ 5 കൊല്ലത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റ്സും ലഭിക്കുന്നതായിരിക്കും. സാധാരണ ഗൂഗിൾ പിക്സൽ ഫോണുകളുടെ എടുത്തു വരേണ്ട ഒരു ഫീച്ചർ എന്ന് പറയുന്നത് സോഫ്റ്റ്വെയർ തന്നെയാണ്. സാധാരണ ആൻഡ്രോയിഡ് ഫോണുകളിൽ വരുന്ന ഫീച്ചേഴ്സൊക്കെ ആദ്യം ഗൂഗിൾ പിക്സൽ ഫോണുകളിലാണ് എത്താറ്. ഇനി ക്യാമറയുടെ കാര്യം പറയുകയാണെങ്കിൽ ഫോണിൻ്റെ പിന്നിൽ ഡ്യുവൽ ക്യാമറ സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. 12.2 MP F1.7 പേഴ്സൽ വരുന്ന മെയിൻ ക്യാമറ സെൻസറാണ് ഈ ഫോണിൽ വരുന്നത്. ഇതിൽ OIS എന്നുള്ള ഫീച്ചർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ 12 MP F2.2 പേഴ്സൽ വരുന്ന അൾട്രാ വൈഡ് ആംഗിൾ ലെൻസ് ഇതിൽ വരുന്നുണ്ട്. ഇതിൻ്റെ ഫീൽഡ് ഓഫ് വ്യൂ വരുന്നത് 114°. ഇതിൽ 4K 60fps വീഡിയോ റെക്കോർഡിംഗ് ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സെൽഫി ക്യാമറയുടെ കാര്യം പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ 8 MP F2.0 പേഴ്സൽ വരുന്ന സെൽഫി ക്യാമറയാണ് വരുന്നത്. ഫ്രണ്ടിൽ 1080p 30fps വീഡിയോ റെക്കോർഡിംഗ് വരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ക്യാമറ സ്പെസിഫിക്കേഷൻ നമ്മൾ മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൺ പേപ്പർ അതിന് മാത്രം മികച്ചൊരു ക്യാമറ സ്പെസിഫിക്കേഷൻ വരുന്നില്ല. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഗൂഗിൾ പിക്സൽ ഫോണുകളിൽ സാധാരണ അവരുടെ ഇമേജ് പ്രോസസ്സിംഗ് വളരെ നന്നാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഗൂഗിൾ പിക്സൽ ഫോണുകളിൽ വളരെ മികച്ചൊരു ക്യാമറ പെർഫോമൻസ് ഒക്കെ ലഭിക്കാറുണ്ട്. അപ്പം ഈ ഒരു ഫോണിലും മികച്ചൊരു ക്യാമറ പെർഫോമൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഫോണിൽ 4410mAh ബാറ്ററി കൊടുത്തിട്ടുണ്ട്. 18W ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ 18W ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് മാത്രമേ വരുന്നു എന്നുള്ളത് കുറച്ച് ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കുറച്ചും കൂടി കൂടിയൊരു ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കായിരുന്നു. അതുമാത്രമല്ല ഫോണിൻ്റെ ബോക്സിൽ ചാർജർ വരുന്നില്ല. ചാർജർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് മേടിക്കേണ്ടി വരും. പിന്നെ ടൈപ്പ് സി ചാർജിങ് പോർട്ടും ഇതിൽ കൊടുത്തിട്ടുണ്ട്. July 28 മുതലാണ് ഈ ഫോണിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫ്ലിപ്കാർട്ട് വഴിയാണ് ഫോണിൻ്റെ സെയിൽ നടക്കുന്നത്. വിലയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഫോണിൻ്റെ വില വരുന്നത് 43,999 രൂപയാണ്. ആക്സിസ് ബാങ്കിൻ്റെ കാർഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 4,000 രൂപയുടെ ഓഫൊക്കെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രൈസിങ് കുറച്ച് കൂടിപ്പോയി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒറിജിനൽ പ്രൈസിങ് ഒരു 35,000 രൂപയുടെയും 40,000 രൂപയുടെയും ഇടയിലായിട്ട് കൊണ്ടുവന്നിരുന്നെങ്കിൽ കുറച്ചും കൂടി നന്നായനെ എന്നെനിക്ക് തോന്നി. ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഓവറോൾ നോക്കുമ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൂടിയ റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ 18W ഫാസ്റ്റ് ചാർജ് സപ്പോർട്ടേ വരുന്നുള്ളൂ. ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നാലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ഗൂഗിളിൻ്റെ തന്നെ ഒരു ഫോൺ വേണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോൺ നോക്കാവുന്നതാണ്. എന്തായാലും ഗൂഗിൾ പിക്സൽ 6 എന്ന ഫോണിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.